കണ്ട ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ അതിരമ്പള്ളി വാട്ടർഫോളിൻ്റെ അവിടെയാണ്. പക്ഷെ ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിനടുത്തല്ല, അതിന് മുൻപേ നമുക്ക് വെള്ളച്ചാട്ടം കാണുമ്പോൾ നമ്മൾ ഗ്രീൻ ട്രീസ് റിസോർട്ടിൻ്റെ ഒരു റിവർ റൈഡ് ഉണ്ട്. എന്നുവെച്ചാൽ പുഴയിലേക്ക് നമ്മളെ കൊണ്ടുപോയി നമ്മുടെ പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റും. നമ്മൾ അതിരമ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ ഇറങ്ങിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒരു റിഫ്രഷ്മെൻറ്റ്. അപ്പോൾ അങ്ങനെയുള്ള സൂപ്പർ ഏരിയ ആണ് ഇത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് എല്ലാവർക്കും പാം ട്രീ, ഇതാണ് നമ്മുടെ പാം ട്രീ. ഇതാണ് അതിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. കുറച്ച് ദുർഘടം പിടിച്ച വഴികളാണ്. കഴിഞ്ഞു. സൂപ്പർ കുളിയായിരുന്നു. പിന്നെ വെള്ളത്തിലിറക്കി ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരിക എന്നുള്ളതൊരു വലിയൊരു ഹെക്റ്റിയസ് ടാസ്ക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും മടിയാണ് പോരാനായിട്ട്. പിള്ളേരൊക്കെ വെള്ളത്തിൽ കുളിച്ച് കളിച്ച് തിരിച്ചു വരാണ്. ഇതാണ് നമ്മുടെ പാം ട്രീയിലെ കായ എന്ന് പറഞ്ഞ ഇതാണ്. പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലുള്ള തോട്ടിലേക്കൊക്കെ ഞങ്ങൾ കൊണ്ടുപോയത് ഈ ചേട്ടനാണ്, രാമേട്ടൻ, അതിരമ്പള്ളി രാമേട്ടൻ. അതായത് ഗ്രീൻ ട്രീസ് തോട്ടിലെ എല്ലാമെല്ലാമായ ചേട്ടനാണിത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.